തെറപ്പി എഫക്റ്റീവ് ആണെന്ന് എങ്ങനെ അറിയാം? യു വിൽ ഫീൽ അണ്ടർസ്റ്റുഡ്, യു വിൽ ഫീൽ എ ഗ്രാജുവൽ ചേഞ്ച് ഇൻ യുവർ സെൽഫ്. അവിടെ തെറപ്പിസ്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ യു വിൽ ഫീൽ മോർ കംഫർട്ടബിൾ. തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കാം സംസാരിക്കുക, പക്ഷേ ഹി ഓർ ഷീ പ്രൊവൈഡ്സ് യുവർ സ്പേസ് ടു ഓപ്പൺ അപ്പ് കംപ്ലീറ്റ്ലി. ഇതാണ് ഫസ്റ്റ് ലക്ഷണം. ചേഞ്ചസ് ഉണ്ടാവാം നിങ്ങളിൽ, പക്ഷെ ആ ചേഞ്ചസ് വളരെ ഗ്രാജുവൽ ആയിരിക്കാം. ദർ ഇസ് നോ ഇൻസ്റ്റൻറ്റ് തിങ് ദാറ്റ് വർക്ക്സ്, ബട്ട് ഇറ്റ് വിൽ ബി വെരി ഗ്രാജുവൽ. ഉറക്കത്തിലും ഭക്ഷണം കഴിക്കുന്ന രീതിയിലും ഡെയിലി ലൈഫ് ആക്ടിവിറ്റീസിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താൻ പറ്റുന്നുണ്ട്. Also, there will be a gradual change in the way you start seeing life in general. He or she, your therapist, may be helpful in teaching you certain new tools that you didn't know of. ഇങ്ങനത്തൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ തെറപ്പിയിൽ വരുന്നുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കുക. In case anything of this sort is not working for you, please, you can definitely stop therapy then and there.